ഇപ്പോൾ എഐസിസി പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്. അസമത്വത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ലോകത്തെ ഒന്നാം രാജ്യം. കഴിഞ്ഞ വർഷം ഇന്ത്യയിലുണ്ടായ സമ്പത്തിന്റെ വളർച്ചയിൽ 50% സമ്പത്ത് 10 കോർപ്പറേറ്റുകളുടെ വീടുകളിലേക്ക് പോയിരിക്കുന്നു. ബാക്കി 50% ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ വളർച്ചയുടെ 3% മാത്രം കിട്ടുന്നു. ഏതാനും കോർപ്പറേറ്റുകൾക്ക് സമ്പത്ത് വാരിക്കൂട്ടുന്നു. ദിവസം 2200 കോടിയിലധികം വരുന്ന വരുമാനം കരുവിലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾ ഉണ്ടാകുന്നു. പാവപ്പെട്ടവന്, കൃഷിക്കാരന്, തൊഴിലാളിക്ക്, ചെറുപ്പക്കാർ, ദാരിദ്ര്യം മാത്രം. കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു, പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നു. അങ്ങനെ ഇന്ത്യ ഇന്ത്യ അല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യം, കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ RSS നിയന്ത്രണത്തിൽ തല്ലിത്തകർത്ത ഇന്ത്യയെ വീണ്ടും ഗാന്ധിജി, നെഹ്റു സ്വപ്നം കണ്ട, ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വപ്നം കൊണ്ട ലോകത്തിലെ മാതൃകാ രാജ്യമായി വീണ്ടും പുനഃസ്ഥാപിക്കുക, അതിനുള്ള ഏക പോംവഴി എത്രയും വേഗം എന്ത് വില കൊടുത്തും മോഡി ഭരണം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ദുഷ്കരമായ ആ ദൗത്യം ഏറ്റെടുക്കാൻ നേതൃത്വം നൽകുവാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസിനെ ഈ പുതിയ ഒരു സംഘടന കൂടുതൽ ഊർജം പകരും. മോഡി ഭരണം അവസാനിപ്പിക്കാൻ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന പടയോട്ടത്തിന് അദ്ദേഹത്തിന് കരുത്ത് നൽകുവാൻ പ്രിയങ്കാ ഗാന്ധിയുടെ പുതിയ സ്ഥാനം ലഭിച്ച് കൂടുതൽ സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം കോൺഗ്രസ് അണികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് അത് കൂടുതൽ ഉന്മേഷവും ആവേശവും ഉണ്ടാക്കും. മറ്റ് നിയമനങ്ങളും പാർട്ടി ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. യുവരാജ് സിന്ധ്യ UPയിൽ അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലത കൊണ്ട് കോൺഗ്രസിന് കൂടുതൽ കരുത്തുണ്ടാകും ഞാൻ പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ നിന്നും വിദ്യാർത്ഥി രംഗത്ത് ഉയർന്നു വന്ന ശ്രീ വേണുഗോപാൽ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതല ഏറ്റെടുത്തത് അതും സംഘടനയ്ക്ക് കൂടുതൽ ഊർജം നൽകുകയാണ് വിശ്വാസം. ഇതാണ് എനിക്ക് ഇപ്പോഴത്തെ പുരുഷങ്ങളെ കുറിച്ച് പറയാനുള്ള കമന്റ്. നിങ്ങളതിനെ UP മാത്രമാണ് നോക്കുന്നത്? രാഹുൽ ഗാന്ധി വളരെ ആലോചിച്ച് തന്നെയാണ് തീരുമാനമെടുത്തത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരും. തീർച്ചയായും അത് കോൺഗ്രസിനെ മൊത്തത്തിൽ കൂടുതൽ പ്രയോജനം ചെയ്യും. പാർട്ടി കൂടുതൽ ഊർജം വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി അല്ലെ, കോൺഗ്രസ് പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ പാർട്ടി ഇന്ത്യയിലെ പുതിയ തലമുറയ്ക്ക്, ഇന്ത്യ ഒരു ലോകത്തിലെ ഏറ്റവും യങ്സ്റ്റ് കൺട്രി ഇന്ത്യയാണ്, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുമായി മത്സരിക്കുന്ന പല രാജ്യങ്ങളും പ്രായമുള്ള രാജ്യങ്ങളായി മാറിയിരിക്കുകയാണ്.
പ്രായക്കൂടുതൽ രാജ്യങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ആണ് ലോകത്തെ യങ്ങസ്റ്റ് കൺട്രി. ആ യങ്ങസ്റ്റ് കൺട്രിയുടെ അവിടുത്തെ ചെറുപ്പക്കാരൻ്റെ സ്വപ്നങ്ങൾ അത് മനസ്സിലാക്കി അവർക്ക് ആവേശം പകരാൻ, പ്രതീക്ഷ നൽകാൻ, അത് യാഥാർത്ഥ്യമാക്കാൻ കെൽപ്പുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പരിശ്രമങ്ങൾക്ക് പ്രിയങ്കാന്ധിയുടെ വരവ് കൂടുതൽ അദ്ദേഹത്തിന് പാർട്ടിക്ക് കൂടുതൽ കരുത്ത് നൽകും. ഇതാണ് എൻ്റെ വിശ്വാസം. അതൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനല്ലോ. പ്രതിപക്ഷം ഇത് ഇന്ന് പറഞ്ഞവരല്ലോ. പ്രതിപക്ഷം ഇത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പറഞ്ഞിട്ടും ജനങ്ങൾ കേൾക്കുന്നില്ലല്ലോ. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലം മുതൽ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇന്നല്ലല്ലോ. ഇതൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് ആവർത്തിച്ച് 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 പറഞ്ഞു പറഞ്ഞ് പഴകിത്തുരുമ്പിച്ച, ജനങ്ങൾ നിരാകരിച്ച ആക്ഷേപങ്ങളാണ്. ജനാധിപത്യത്തിൽ അവസാനത്തെ വിധി ജനങ്ങളാണ്. ആര് നയിക്കണം, ആര് ജയിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്ന വോട്ടർമാരാണ്. എന്തിനാണ് ഇംപേഷ്യൻസ് കാണിക്കുന്നത്? എന്തിനാണ് അക്ഷമ കാണിക്കുന്നത്? കൂടിയാൽ 100 ദിവസം കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമാകുമല്ലോ. ഒന്ന് ഞാൻ പറയാം, നരേന്ദ്രമോദി ഭരണത്തിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ഗവൺമെൻറ്റിൻ്റെ എക്സ്പയറി ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുന്നു. 2019 മെയ് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് എക്സ്പയറി ഡേറ്റ് പൂർണ്ണമാകും, ഇറങ്ങിപ്പോകേണ്ടി വരും. അതായിരിക്കും അതിൻ്റെ എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം ഈ പുതിയ പുനഃസംഘടന കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ UDFനും കൂടി ഉപകരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇവിടെ കൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇന്നില്ല, ഇവിടെ കൊണ്ട് നിർത്തി, സ്റ്റോപ്പ്. മറ്റൊരു വിഷയത്തിലേക്ക് ഇപ്പം കിടക്കുന്നില്ല. കേരളത്തിൽ ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്, എനിക്കും അഭിപ്രായങ്ങളുണ്ട് പല സംഭവങ്ങളും. ഇപ്പം ഒരു വിഷയത്തിൽ കേന്ദ്രത്തിലാണെങ്കിലും ദിവസം നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ ഒതുക്കുന്നു. ഇതാണ് എന്നോട് പലരും ഇന്ന് രാവിലെ മുതൽ എന്നെ എനിക്ക് അതുകൊണ്ട് കുളിക്കാൻ പോലും ഞാൻ വൈകിപ്പോയി. ടെലഫോൺ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ച് എൻ്റെ കമൻറ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊറ്റ കമൻറ്റ് ചെയ്യാനേക്കാൾ നല്ലത് എല്ലാവരും കൂടെ ഒരുമിച്ചാകാമെന്ന് വിചാരിച്ചു. കമൻറ്റ് ചെയ്തു എനിക്കുള്ള കമൻറ്റ് ഞാൻ പറഞ്ഞു. മറ്റൊരവസരത്തിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. ഓൾ ദി ബെസ്റ്റ്. അല്ല, ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന്റെ ഒരു അതിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി രംഗത്ത് ഇറക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അദ്ദേഹമാണ് തീരുമാനിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്. അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്, രാഹുൽ ഗാന്ധിയുടെ മാത്രം തീരുമാനമാണ്. ഐ സി സി പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. മോദി തകർത്ത ഇന്ത്യയെ ലോകത്തിലെ മാതൃകാ രാജ്യമാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. പുനഃസംഘടന പാർട്ടിക്ക് കൂടുതൽ ഊർജ്ജം പകരുമെന്ന് എ കെ ആന്റണി പറഞ്ഞു. പ്രിയങ്കാ ഗാന്ധിയുടെ സ്ഥാനലബ്ധി അണികളിൽ കൂടുതൽ ഉന്മേഷമുണ്ടാക്കുമെന്നും കോൺഗ്രസിന് അത് വളരെയധികം ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി ഭരണത്തിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്നും ആന്റണി ഡൽഹിയിൽ പറഞ്ഞു.